ഹായ് ഫ്രണ്ട്സ്, ഞാൻ സന്ധ്യാറാണി. സന്ധ്യാവിഷനിലെ മനോഹരമായ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ആദ്യത്തെ വീഡിയോയ്ക്ക് നൽകിയ സ്നേഹത്തിനും സപ്പോർട്ടിനും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്നുള്ള നന്ദി ഞാൻ അറിയിക്കട്ടെ. നിങ്ങളുടെ സ്നേഹവും അനുഗ്രഹവും തുടർന്നുള്ള വീഡിയോകളിലും ലൈക്കായി, സബ്സ്ക്രൈബായി, സപ്പോർട്ടായി, കമൻസായി നിങ്ങൾക്ക് നൽകാവുന്നതാണ്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഡ്രാഗണിനെയും യൂണിക്കോണിനെയും പറ്റി കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ ഫിനിക്സ് പക്ഷിയെയും ബേസിലിസ്ക് സ്നേക്കിനെയും പരിചയപ്പെടുത്തി തരാം. ഫിനിക്സ് പക്ഷി എന്ന് കേട്ടിട്ടില്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ? വലിയ പരാജയങ്ങളിൽപ്പെട്ടവരെ പറ്റി പലരും വിശേഷിപ്പിക്കാറുണ്ട്. നോക്കിക്കോ, അവനൊരു ഫിനിക്സ് പക്ഷിയെപ്പോലെ തിരികെ വരും. അതെന്താണ് ഈ ഫിനിക്സ് പക്ഷിക്ക് ഇത്ര പ്രത്യേകത? പേരൊക്കെ സൂപ്പറാണ്, പക്ഷേ ഫിനിക്സ് എന്നൊരു പക്ഷി ഈ ലോകത്ത് ജീവിച്ചിരുന്നിട്ടില്ല. ഈജിപ്ഷ്യൻ, ഗ്രീക്ക്, ജാപ്പനീസ്, ഇറ്റാലിയൻ, പേർഷ്യൻ പുരാണങ്ങളിലും ഐതിഹ്യങ്ങളിലും പരാമർശിക്കപ്പെട്ട ഒരു പക്ഷിയാണ് ഫിനിക്സ് പക്ഷി. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും പ്രതീകമാണ് ഈ പക്ഷി. കാഴ്ചയിൽ മയിലിനെയോ പരുന്തിനെയോ അനുസ്മരിപ്പിക്കുന്നു. ഈജിപ്ഷ്യൻ ഐതിഹ്യപ്രകാരം 500 വർഷത്തോളം ആയുസ്സുള്ള, ചാരത്തിൽ നിന്നും മഹത്വത്തോടെ പറന്നുയരുന്ന അത്ഭുത ജീവിയാണിത്. പിന്നീടത് സ്വയം ചിതയൊരുക്കും. സുഗന്ധമുള്ള പലതരം മരങ്ങളുടെ ശാഖകൾ കൊണ്ടാണ് ചിത തീർക്കുക. അതിൽ കത്തിത്തീരുമെങ്കിലും തൊട്ടു പിന്നാലെ ചാരത്തിൽ നിന്ന് പുതിയ ഫിനിക്സ് പക്ഷി ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെ ആർക്കും കൊല്ലാനോ തോൽപ്പിക്കാനോ ആകാത്ത പക്ഷിയായിട്ടാണ് ഇതിനെ ലോകം കാണുന്നത്. പരാജയത്തിൽ നിന്നും വൻ വിജയത്തോടെ തിരികെ വരുന്നവരെയും ലോകം ഫിനിക്സ് പക്ഷിയോട് ഉപമിക്കുന്നു. ചൈനീസ് പുരാണത്തിൽ മരണമില്ലാത്ത ഫിനിക്സ് പക്ഷി വിജയവും പ്രശസ്തിയും അംഗീകാരവും നേടിത്തരും എന്ന് വിശ്വസിക്കപ്പെടുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ ഉയർത്തെഴുന്നേൽക്കാം. അടുത്തതായിട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു അനിമലാണ് ബേസിലിസ്ക് സ്നേക്ക്. പൂവൻ കോഴി മുട്ടയിടാറുണ്ടോ? പിടക്കോഴിയല്ലേ മുട്ടയിടുന്നത്? ഇതെന്ത് ചോദ്യമാണ്! പൂവൻ കോഴി ഇടുന്ന മുട്ടയിൽ നിന്ന് വിരിയുന്നതായി സങ്കല്പിക്കപ്പെട്ട സർപ്പമാണ് ബേസിലിസ്ക് സ്നേക്ക്. ബ്രിട്ടീഷ് മിത്തോളജിയിലെ സങ്കല്പം ഇതാണ്. ബേസിലിസ്ക് സ്നേക്ക് എന്നത് വലിയൊരു പാമ്പാണ്. ഹാരി പോട്ടർ പടത്തിലെ ക്ലൈമാക്സിൽ ഈ പാമ്പിനെ കാണിക്കുന്നുണ്ട്. ഈ പാമ്പിൻ്റെ പവർ എന്താണെന്നറിയാമോ? മിത്തോളജിയിൽ ഈ പാമ്പിനെ നമ്മൾ കണ്ടാൽ, ഈ പാമ്പിൻ്റെ കണ്ണ് കണ്ടാലേ നമ്മൾ ചത്തുപോകും. വിഷം കൊത്തി ഒന്നും കൊല്ലണ്ട ആവശ്യമേ ഇല്ല. ഇതിൻ്റെ കണ്ണ് കണ്ടാൽ മതി, നമ്മൾ ചത്തുപോകും. നമ്മൾ ബുദ്ധിശാലികളല്ലേ, നമ്മൾ നേരിട്ട് നോക്കില്ല, കണ്ണാടിയിട്ടോ ഗ്ലാസ്സിൽ കൂടെയോ നോക്കാം എന്ന് കരുതിയാലും ഒരു രക്ഷയുമില്ല. ഗ്ലാസ്സിലൂടെയോ കണ്ണാടിയിലൂടെയോ നമ്മൾ ഈ പാമ്പിനെ കണ്ടാൽ അപ്പോൾ തന്നെ നമ്മൾ കല്ലായി മാറുമെന്നാണ് വിശ്വാസം. നിങ്ങൾക്ക് ഈ പാമ്പിനെ കാണാൻ തോന്നുന്നുണ്ടോ? എന്തിന്? കണ്ടിട്ട് ചാവാനാണോ എന്നൊന്നും ചോദിക്കേണ്ട കേട്ടോ. കാണണമെന്ന് വിചാരിച്ചാൽ നമുക്ക് കാണാൻ കഴിയില്ല. ഇതൊരു മിത്ത് മാത്രം. യൂറോപ്പിലുള്ള ആളുകൾ എന്താണ് കരുതുന്നതെന്നോ? പാപം ചെയ്യുന്നവരെ വന്ന് തിന്നുകളയും ഈ പാമ്പെന്നാണ് യൂറോപ്യൻസ് വിശ്വസിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ.